ഇനി ഒരു ഐ സെക്ഷനിൽ നമ്മളൊരു സ്റ്റിഫനർ കൊടുക്കും. സ്റ്റിഫനേഴ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റിഫൻ ചെയ്യാനായിട്ട് ചില കണക്ഷൻ ലോഡ് വരുമ്പോൾ ഈ ഐ സെക്ഷന്റെ ഫ്ലാഞ്ചോ വെബൊന്നും ബെൻഡായി പോവാതിരിക്കാൻ കൊടുക്കുന്നതാണ് സ്റ്റിഫനർ. ഈ സ്റ്റിഫനറിൽ നമുക്കിപ്പോൾ എത്ര സൈഡ് വെൽഡ് വരും? 3 സൈഡ്സ്. ഒന്ന് ഈ ഫ്ലാഞ്ചിന്റെ ഐ സെക്ഷന്റെ ഫ്ലാഞ്ചിന്റെ ടോപ്പിലെ ഫ്ലാഞ്ചും ബോട്ടത്തിലെ ഫ്ലാഞ്ചിലും പിന്നെ ഐ സെക്ഷന്റെ വെബിലും വെൽഡ് വരും, ബോത്ത് സൈഡ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന സിമ്പിളാണ്, ഇവിടെ ആരോ പോയിന്റ് ചെയ്തു, ബോത്ത് സൈഡ് ഫില്ലറ്റ്. ഈ പ്ലേറ്റ് 2 സൈഡിലും വെൽഡ് ചെയ്യണം. എന്നിട്ട് 3 സൈഡ് വെൽഡ്, 2 സൈഡ് പ്ലേറ്റിന്റെ ഓപ്പോസിറ്റ് സൈഡ്സ് വെൽഡും അതേപോലെ തന്നെ 3 സൈഡ്സ് വെൽഡ് നടത്തണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവിടെ നോട്ട്സ് കൊടുക്കുക. 3 സൈഡ്സ് ടിപ്പിക്കൽ. TYP എന്ന് വെച്ചാൽ ടിപ്പിക്കൽ. ടിപ്പിക്കൽ നമ്മൾ മെൻഷൻ ചെയ്യുന്ന എങ്ങനെ? ഇപ്പുറത്ത് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേപോലെ തന്നെ സ്റ്റിഫനേഴ്സ് വരുന്നുണ്ടെങ്കിലാണ് നമ്മൾ ടിപ്പിക്കൽ എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഒരു ബേസിക് കൺസെപ്റ്റ്. നമ്മൾ വെൽഡിംഗ് ഒക്കെ കൊടുക്കുന്നതിന്റെ സിമ്പിൾ എങ്ങനെ കൊടുക്കാം എന്നൊക്കെ ഉള്ള ഒരു ബേസിക് കൺസെപ്റ്റ് ആണ് ഈ പറയുന്നത്.